ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ച ആര് ഹിന്ദുക്കളാണ്. ഇന്ന് കേരളത്തിൽ ഹിന്ദുവില്ല. ഇവിടെ ബ്രാഹ്മണനുണ്ട്, നായരുണ്ട്, ഈഴവരുണ്ട്, മറ്റ് പല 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 വിഭാഗങ്ങളുമുണ്ട്. ഹിന്ദു എന്ന് പറയാൻ ആരുമില്ല. ഒരു കർമ്മം ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ അത് ഒരാളിൻ്റെയോ ഒരു സമൂഹത്തിൻ്റെയോ ഒരു കുടുംബത്തിൻ്റെയോ ഒന്നും നന്മയ്ക്കല്ല, അതൊരു ലോക നന്മയ്ക്കാണ്. സനാതനധർമ്മ സംരക്ഷണത്തിനാണ്. സനാതനധർമ്മം എന്ന് പറയുമ്പോൾ ഇന്ന് ഭാരതം നിലനിൽക്കുന്നത്, ലോകത്തിൻ്റെ ഗുരുവായി ഭാരതം മാറുന്നെങ്കിൽ അതിന് കാരണം ഭാരതത്തിൻ്റെ സനാതനധർമ്മവും ഭാരതത്തിൻ്റെ പൗരാണികമായ ആ നിലനിൽപ്പും അതുപോലെ തന്നെ ഈ പറഞ്ഞ നമ്മുടെ നാല് വേദങ്ങളുമാണ്. ലോകത്തെ മറ്റെല്ലാ സംസ്കാരങ്ങളും നശിച്ചു പോയെങ്കിലും ഭാരതീയ സംസ്കാരം ഇന്നും നിലനിൽക്കുന്നു. നിലനിൽക്കുന്നു എന്ന് മാത്രമല്ല, എത്രയോ കാലങ്ങളായി എത്രയോ ആൾക്കാർ ഭാരതീയ സംസ്കാരത്തെ നശിപ്പിക്കാനും ഇവിടുത്തെ എല്ലാ സനാതനധർമ്മത്തെ തച്ചുടയ്ക്കാനും പല രീതികളിൽ ശ്രമിച്ചിട്ടും ഇന്നും ആ ധർമ്മം നിലനിൽക്കുന്നെങ്കിൽ അത് സനാതനമായതുകൊണ്ടാണ്. കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ് സനാതനം എന്ന് പറയുന്നത്. ഒരിക്കലും പഴമ വരാത്ത, എന്നും പുതുമയെ നിലനിർത്തുന്ന എന്തോ അത് സനാതനം. ആ സനാതനമാണ് ഭാരതീയ സനാതനധർമ്മം. ഭാരതം ലോകത്തിൻ്റെ ഗുരുവാണെന്ന് നമ്മുടെ എല്ലാം ആരാധ്യനായ മോദിജി, അദ്ദേഹം 2014 ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി സ്ഥാനം ഏറ്റെടുത്ത ശേഷമാണ് ഭാരതം എന്താണെന്ന് ലോക രാഷ്ട്രങ്ങൾ അറിഞ്ഞു തുടങ്ങിയത്. ഇതിനു മുമ്പ് പല പ്രധാനമന്ത്രിമാരും ഉണ്ടായിരുന്നു. അവർ അമേരിക്കയിൽ പോയിട്ട് അവിടുത്തെ പ്രസിഡന്റിനെ കാണാൻ വേണ്ടി മണിക്കൂറുകളോളം പ്രസിഡന്റിന്റെ വീടിൻ്റെ വഴി കാവിലിരുന്ന ചരിത്രമുണ്ട്. ഇന്ന് മോദിജി അമേരിക്കയിൽ ചെന്ന് ഇറങ്ങിയാൽ അവിടുത്തെ പ്രസിഡന്റ് എയർപോർട്ടിൽ വന്ന് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടു പോകും. അവിടെയാണ് ഭാരതത്തിന്റെ വില എന്താണെന്ന് മറ്റുള്ളവർക്ക് മനസ്സിലാക്കി കൊടുക്കുന്നത്. G20 രാജ്യങ്ങളുടെ അധ്യക്ഷ സ്ഥാനത്ത് ആദ്യമായിട്ട് ഭാരതം എത്തുന്നത് ഇപ്പോഴാണ്. ഭാരതത്തിന്റെ തനത് സംസ്കാരമാണ് യോഗ. ആ യോഗയെ ഇന്ന് ലോകം മുഴുവൻ അംഗീകരിച്ചു. അപ്പൊ അതുപോലെ ഓരോ കാര്യങ്ങളിലൂടെ ഭാരതം എന്താണെന്നും ഭാരതത്തിന്റെ സംസ്കാരം എന്താണെന്നും ലോകം അറിഞ്ഞു തുടങ്ങിയിരിക്കുന്നു. എന്തിന്, കഴിഞ്ഞ 2021 ജർമ്മനിയിൽ 300,000 ക്രിസ്ത്യാനികളാണ് ക്രിസ്തുമതം ഉപേക്ഷിച്ച് ഹിന്ദുമതം സ്വീകരിച്ചത്. ഇന്ന് ഇംഗ്ലണ്ടിലെ പല പള്ളികളും ആള് വരാത്തതുകൊണ്ട് മൂടപ്പെട്ടു. ചിലതൊക്കെ റെസ്റ്റോറൻറ്റുകളായി, ചിലതൊക്കെ ബാർ ഹോട്ടലുകളായി. കുറേ പള്ളികൾ പല നമ്മുടെ സന്യാസി മഠങ്ങളും വാങ്ങിച്ച് സന്യാസി മഠങ്ങളാക്കി. അപ്പൊ പക്ഷെ ഇന്നും ഹിന്ദുമതത്തിലേക്ക് വരാനാണ് ആൾക്കാർ ഏറ്റവും ഇഷ്ടപ്പെടുന്നത്. എന്ന് വെച്ച് ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു മതമല്ല, ഒരു സംസ്കാരമാണ്. ലോകം മുഴുവൻ അംഗീകരിക്കുന്ന സംസ്കാരമാണ്. ഹിന്ദുമതത്തിൽ മാത്രമാണ് ഹിന്ദുക്കൾ പറയുന്നത് എന്താണ്, ഹിന്ദുവിന്റെ പ്രധാന തത്വം എന്താണ്, ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിന് മൊത്തം സുഖമുണ്ടാവട്ടെ. മനുഷ്യർക്ക് മാത്രമല്ല, മനുഷ്യർക്കും മൃഗങ്ങൾക്കും സസ്യജലാദികൾക്കും എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ എന്നാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്നാണ്. ഒരിക്കലും ഭാരതീയർ ഭാരത സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ടില്ല, ഹിന്ദു സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞിട്ടില്ല, ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ എല്ലാവർക്കും സുഖമുണ്ടാവട്ടെ, എല്ലാവർക്കും സന്തോഷമുണ്ടാകട്ടെ എന്നുള്ള വിശ്വസിക്കുന്ന ഒരേ ഒരു ധർമ്മം, അത് സനാതനധർമ്മമാണ്, അത് ഹിന്ദുധർമ്മമാണ്. ആ ഹിന്ദുധർമ്മം എല്ലാ ജാതികളെയും ഒരു വ്യത്യാസമില്ലാതെ ഒന്നിച്ച് ചേർത്ത് നിർത്താൻ ആഗ്രഹിക്കുന്നവരാണ്. ഭാരതത്തിന്റെ മണ്ണിൽ ജനിച്ച ആര് ഹിന്ദുക്കളാണ്. അവിടെ ജാതിയില്ല, മതമില്ല, ഒരു ഇതുമില്ല. ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ആവശ്യമില്ലാതെ ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി നമ്മുടെ ആൾക്കാരെ തമ്മിൽ തെറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. യഥാർത്ഥം പറഞ്ഞാൽ ഇവിടെ ഈ നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ എല്ലാം ഒന്നാണ്. ശിവം എന്ന് പറഞ്ഞാൽ എന്താണ്, ചൈതന്യമാണ്. ശിവത്തിലെ ആ ചൈതന്യം നഷ്ടപ്പെട്ടാൽ അത് ശവമാണ്. ശിവം ശക്തി,
ശക്തി ഇല്ലെങ്കിൽ ശിവമില്ല, ശിവമില്ലെങ്കിൽ ശക്തിയില്ല. അതാണ് പ്രകൃതിയും പുരുഷനും. പുരുഷൻ ഇല്ലെങ്കിൽ പ്രകൃതി ഇല്ല, പ്രകൃതി ഇല്ലെങ്കിൽ പുരുഷനില്ല. ആ ഒരു ചൈതന്യം, ആ മഹാശക്തി, അതാണ് ശിവം. ആ ശിവം, ശിവനെ ആരാധിക്കുന്നവർക്ക് പിന്നെ മറ്റൊന്നിനെ പറ്റി ചിന്തിക്കേണ്ട കാര്യമില്ല. ഇവിടെ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത് അതിരുദ്രയജ്ഞമാണ്. ഏറ്റവും വലിയ ശൈവ ആരാധനയുടെ ഭാഗമാണ് അതിരുദ്രയാഗം. അത് പല സ്ഥല ക്ഷേത്രങ്ങളിൽ നടക്കാറുണ്ട്. ഇപ്പൊ നമ്മുടെ ഗുരുവായൂർ മമ്മിയൂർ ക്ഷേത്രത്തിലേക്ക് എല്ലാ വർഷവും അതിരുദ്ര യജ്ഞം നടക്കുന്നുണ്ട്. ആ 11 അതിരുദ്ര യജ്ഞം കഴിയുമ്പോൾ അത് മഹാരുദ്രമായി മാറും. അപ്പൊ അതുപോലെ ഒരുപാട് സ്ഥലത്ത് ഇത്തരം ചടങ്ങുകൾ നടക്കുന്നുണ്ട്. ഈ ചടങ്ങുകളെല്ലാം നടക്കുന്നതും ഇതുപോലെ യജ്ഞങ്ങളും യാഗങ്ങളും എല്ലാം നടത്തുന്നത് സനാതനധർമ്മത്തെ ഉറപ്പിക്കാനും ഹൈന്ദവരുടെയിലും ഹിന്ദുക്കൾ എന്ന് വിശ്വസിക്കുന്ന എല്ലാവരുടെയിലും, മനുഷ്യരുടെയിലും മൃഗങ്ങളുടെയിലും ജീവജാലങ്ങളുടെയിലും ഈ പറഞ്ഞ സസ്യലതാദികൾക്കിടയിലുമുള്ള ചൈതന്യം വളർത്താനും. ഇന്ന് നമ്മുടെ കേരളത്തിൽ മാത്രമാണ് ഹിന്ദുക്കൾ, ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ട ഹിന്ദുക്കളാണെന്ന് കൂടുതലും ഉള്ളത്. ഇന്ന് കേരളത്തിൽ ഹിന്ദുവില്ല. ഇവിടെ ബ്രാഹ്മണനുണ്ട്, നായരുണ്ട്, ഈഴവരുണ്ട്, മറ്റ് പല വിഭാഗങ്ങളുമുണ്ട്. ഹിന്ദു എന്ന് പറയാൻ ആരുമില്ല. ഈ വിഭാഗങ്ങളെല്ലാം മറന്ന് ഹിന്ദു എന്ന രണ്ട് അക്ഷരം നമ്മെ ബന്ധുവാക്കുന്നു എന്ന ഒരു ചിന്തയോടുകൂടി നമ്മൾ ഒന്നിച്ചു വന്നാൽ മാത്രമേ ഇനി നിലനിൽപ്പുള്ളൂ. അപ്പൊ ഇത്തരം യജ്ഞങ്ങളിലൂടെയും യാഗങ്ങളിലൂടെയും എല്ലാം സനാതനധർമ്മം വീണ്ടും വീണ്ടും ഉറപ്പിക്കാൻ, അതിലൂടെ ഈ ക്ഷാത്രവീര്യം നഷ്ടപ്പെട്ട ഹിന്ദുക്കൾ സനാതന ഹിന്ദുക്കളായി, സ്വാഭിമാന ഹിന്ദുക്കളായി മാറാനും ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ചെറിയ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. ഇന്നത്തെ ഈ സാംസ്കാരിക സമ്മേളനം ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യപ്പെട്ടതായി പ്രഖ്യാപിക്കുന്നു. എല്ലാവർക്കും നന്ദി. ജയ് ഭാരത്.